ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ഫസി വ്ളോഗ്. ഇന്ന് ഞാൻ അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഓൺലൈനിൽ നിന്നും സുൽഫത്ത് ഗ്രീൻ ഡയറി എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ നിന്ന് എൻ്റെ അമ്മ കുറച്ച് പച്ചക്കറികളെ വിത്തും തൈയും വാങ്ങിയായിരുന്നു. അതിൻ്റെ വീഡിയോ ആണ്. പൊന്നാങ്കണ്ണി ചീരയാണിത്. അതിൻ്റെ തൈകളാണ്. അവർ DTDC കൊറിയർ വഴി നമുക്ക് അയച്ചു തരും. നല്ല പാക്കിങ്ങിലൂടെയാണ് അവർ തരുന്നത്. ചീര ചേമ്പിൻ്റെ തൈകളാണ് ഇത്. ഒരു തൈയാണ് വാങ്ങിയത്. പിന്നെ ബിരിയാണി കൈത എന്ന് പറയുന്നതിൻ്റെ തൈയും വാങ്ങിയിരുന്നു. ചെറി തക്കാളിയുടെ മഞ്ഞ, ചുമപ്പ്, പിന്നെ ആനക്കൊമ്പൻ വെണ്ട, നീല കാന്താരി വാങ്ങിയിരുന്നു. ഇത് ആനക്കൊമ്പൻ വെണ്ടയുടെയാണ്.